ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെയുള്ള കോർണർ പീസുകളും കൂടി വൈറ്റ് ആക്കാനാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു വൈറ്റ് പീസ് കണ്ടെത്താൻ സൈഡ് തന്നെ മുമ്പ് നമുക്ക് വൈറ്റ് ക്രോസ് താഴാക്കി പിടിക്കണം അല്ലേ? നമ്മൾ വൈറ്റ് ക്രോസ് താഴാക്കി പിടിച്ചിട്ട് ഒരു കോർണർ പീസ് കണ്ടെത്താൻ വൈറ്റിൻ്റെ നമ്മളിവിടെ കണ്ടെത്തി. നമുക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത് വൈറ്റും ബ്ലൂവും റെഡും ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ വൈറ്റിൻ്റെ സൈഡിലുള്ള കളർ എന്താണ്? ബ്ലൂ ആണ്. അതായത് ഏറ്റവും ടോപ്പ് ലെയറിലുള്ള തേർഡ് ലെയറിലുള്ള ഇതാണ് നോക്കേണ്ടത്. തേർഡ് ലെയറിലുള്ളത് നോക്കാം. അപ്പൊ നമുക്ക് തേർഡ് ലെയറിലുള്ള സൈഡിൽ വൈറ്റ് പീസ് വരുന്ന കണ്ടുപിടിക്കാം. ഓക്കെ. ഇനി നമ്മൾ ഈ ബ്ലൂവിന്റെ ഫേസ് മാച്ച് ചെയ്യാം. ഞാൻ ചെയ്തു. വൈറ്റിന്റെ കൂടെയുള്ള കളർ അത് ആ സെയിം കളറുള്ള ഫേസിലോട്ട് മാച്ച് ചെയ്യും അല്ലേ? ഓക്കെ. ഇനി നമുക്ക് റൈറ്റിന്റെ ഇക്വേഷൻ ആണ് ഉപയോഗിക്കണം. കാരണം നമ്മളെ ഈ ബ്ലൂ നിൽക്കുന്നത് ബ്ലൂവിന്റെ ഫേസ് റൈറ്റ് സൈഡിലാണ്. സൈഡ് ഒന്ന് കാണിക്കൊന്നൊരു വ്യക്തമാവുന്നില്ല. ഓക്കെ ഓക്കെ. ഇനി നമ്മൾക്ക് മറ്റേ അൽഗോരിതം അപ്ലൈ ചെയ്യാം. ഏത് അൽഗോരിതം? RUR'. അതെന്തുകൊണ്ടാണ് RUR' അപ്ലൈ ചെയ്യാൻ കാരണം? ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്ലൂ നിൽക്കുന്നത് ബ്ലൂവിന്റെ ഫേസ് റൈറ്റിലാണ്. നമുക്ക് അൽഗോരിതം അപ്ലൈ ചെയ്യാം. RUR'. അപ്പൊ ഇതവിടെ ഒരു കോർണർ പീസ് കറക്റ്റ് ആണ്. ഏറ്റവും താഴെ ലെയറിലുള്ള ഒരു കോർണർ പീസ് റെഡിയായി. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വേറെ ഒരു വൈറ്റ് പീസ് കണ്ടെത്താം. ഇതിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് വൈറ്റും ഗ്രീനും റെഡും ആണ്. അപ്പൊ നമ്മൾ തേർഡ് ലെയറിൽ അപ്പൊ നമ്മൾ വൈറ്റിന്റെ കൂടെയുള്ള കളർ ഗ്രീൻ അല്ല. അപ്പൊ നമ്മൾ ഗ്രീനിന്റെ ഫേസ്ക്ക് മാച്ച് ചെയ്യാം. അപ്പൊ നമ്മൾ ഗ്രീനിന്റെ ഫേസ്ക്ക് മാച്ച് ചെയ്ത് നമുക്ക് ലെഫ്റ്റിന്റെ അൽഗോരിതം ഉപയോഗിക്കണം. കാരണം ഈ ഗ്രീന് നിൽക്കുന്നത് ഗ്രീനിന്റെ ഫേസ് ലെഫ്റ്റ് സൈഡിലാണ്. നമുക്ക് അൽഗോരിതം അപ്ലൈ ചെയ്യാം. L', U', L. ഇതാ നമുക്ക് ഫസ്റ്റ് ലെയറത്തെ ഒരു കോർണർ പീസും കൂടി റെഡിയായി. ഫേസിലേക്ക് മാച്ച് ആയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കോർണർ പീസ് കണ്ടെത്തി. വൈറ്റും ഓറഞ്ചും ബ്ലൂ ഉള്ളത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ വൈറ്റിന്റെ കൂടെയുള്ള കളർ എന്താണ്? ഓറഞ്ച് ആണ്. അപ്പോൾ ഇനി നമുക്ക് ഓറഞ്ചിന്റെ ഫേസ്ക്ക് മാച്ച് ചെയ്യാം. ഇനി നമുക്ക് റൈറ്റിന്റെ അൽഗോരിതം ഉപയോഗിക്കേണ്ടത്. കാരണം ഈ ഓറഞ്ച് നിൽക്കുന്നത് ഓറഞ്ചിന്റെ ഫേസ് റൈറ്റ് സൈഡിലാണ്. നമുക്ക് അൽഗോരിതം അപ്ലൈ ചെയ്യാം. RUR'. അപ്പോൾ എന്താ സംഭവിച്ചേ? ഇവിടെ ഒരു വൈറ്റ് ഒരു ഫസ്റ്റിലടുത്ത ഒരു കോർണർ പീസും കൂടി റെഡിയായി. നമുക്ക് ഒന്നും കൂടി കിട്ടണം. അതുകൊണ്ട് നമുക്ക് വൈറ്റ് പീസ് കണ്ടുപിടിക്കാം. അത് ഇവിടെ മേലെ ഈ വൈറ്റ് പീസ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വെറുതെ അൽഗോരിതം അപ്ലൈ ചെയ്യാം. RUR'. എന്താണ് വെറുതെ അൽഗോരിതം അപ്ലൈ ചെയ്യാൻ കാരണം? എന്താണ്? ഇത് വൈറ്റ് നിന്നത് അതിന്റെ മേലെ. ഓക്കെ. ഇപ്പൊ നമുക്ക് ആ വൈറ്റ് പീസ് കോർണർ പീസ് നിൽക്കുന്നത് ഇവിടെയാണ്. മുകളിലെ ലെയറിലില്ലല്ലോ? അല്ല. പിന്നെ നമുക്ക് അൽഗോരിതം ഒന്നുകൂടി അപ്ലൈ ചെയ്യാം. RUR'. ഇവിടെ നേരത്തെ ചെയ്ത മാതിരി ഒന്നും റെഡി ആയിട്ടില്ല. നമുക്ക് ആ വൈറ്റിനെ കണ്ടുപിടിക്കാം. ഇവിടെ ഉണ്ട്. അതിൻ്റെ കൂടെയുള്ള കളർ ഗ്രീൻ ആണ്. അപ്പം നമ്മൾ ഗ്രീനിൻ്റെ ഫേസ്ക്ക് മാച്ച് ചെയ്യാണ്. ഇനി നമുക്കിത് റൈറ്റിൻ്റെ അൽഗോരിതമാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ഈ ഗ്രീനിൻ്റെ ഫേസ് റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നത്. നമുക്ക് അൽഗോരിതം അപ്ലൈ ചെയ്യാം. RUR'. നമ്മളെ ഫസ്റ്റ് ലെയർ ഇവിടെ കംപ്ലീറ്റ് ആയി. കൂടാതെ തന്നെ നമുക്ക് എല്ലാ സൈഡിലും ടീ പോലെ കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് സെക്കൻഡ് ലെയറത്തെ എഡ്ജ് പീസുകൾ സോൾവ് ചെയ്യാനുള്ളതാണ്.